എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ വേഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴക്കാലം തുടങ്ങിയതോടെ മഴക്കാല രോഗങ്ങളും തലപൊക്കി തുടങ്ങി. ഡെങ്കിപ്പനി, എലിപ്പനി, വൈറൽ ഫീവർ, മലേറിയ തുടങ്ങിയ രോഗങ്ങളാണ് സാധാരണ മഴക്കാലത്ത് പ്രത്യക്ഷപ്പെടാറുള്ളത്. എന്നാൽ ഈ മഴക്കാലത്ത് അവയേക്കാൾ ജനങ്ങൾ ഭയക്കുന്നത് കോവിഡിനെയാണ്. സാധാരണ ഒരു പനി വന്നാൽ പോലും ഡോക്ടറെ കാണാനോ ആശുപത്രിയിൽ പോകാനോ ഭയം. ആശുപത്രിയിൽ പോകുന്നത് വഴി കോവിഡ് എങ്ങാനും പിടിപെടുമോ എന്ന് ഭയക്കുന്നവരും കുറവല്ല. എന്നാൽ പനി പോലുള്ള ലക്ഷണങ്ങൾ നീണ്ടു നിൽക്കുകയാണെങ്കിൽ ഉറപ്പായും ഡോക്ടറെ കണ്ട് ചികിത്സ തേടണം. മഴ കൂടുമ്പോൾ കോവിഡും മഴക്കാല രോഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അപകട സാധ്യതയും കൂടും. മഴയും വെള്ളക്കെട്ടുമെല്ലാം കോവിഡ് പ്രതിരോധത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാം. മഴ കടക്കുമ്പോൾ വെള്ളക്കെട്ടുകൾ ഉണ്ടാകും. വീടുകളിലും മറ്റും വെള്ളം കയറാം. കണ്ടെയ്ൻമെന്റ് സോണിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളത്തിലൂടെ കോവിഡ് പകരുമോ എന്ന ഭീതിയും ജനങ്ങളിലുണ്ട്. എന്നാൽ അങ്ങനെ ഭയക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. എന്നാൽ മഴക്കാല രോഗങ്ങൾ കൂടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ പലയിടങ്ങളിലും ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വീടിനുള്ളിലും പരിസരത്തും കെട്ടിനിൽക്കുന്ന വെള്ളം ഒഴുക്കിക്കളഞ്ഞ് ഡ്രൈ ഏരിയയാക്കി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കണം. ഇതുവഴി കൊതുകുകൾ മുട്ടയിടാനുള്ള സാഹചര്യം ഒഴിവാക്കാനാകും. കെട്ടിക്കിടക്കുന്ന മലിനജലത്തിൽ ഇറങ്ങുന്നത് വഴി പിടിപെടാൻ സാധ്യതയുള്ള ഒരു രോഗമാണ് എലിപ്പനി. രോഗാണുക്കൾ കലർന്ന മലിനജലത്തിൽ ചവിട്ടുകയോ പണിയെടുക്കുകയോ കുളിക്കുകയോ കളിക്കുകയോ മുഖം കഴുകുകയോ ഒക്കെ ചെയ്യുന്നത് വഴി രോഗാണുക്കൾ ഉള്ളിൽ പ്രവേശിക്കാം. ശരീരത്തിൽ മുറിവുകളോ വ്രണങ്ങളോ ഉണ്ടെങ്കിൽ രോഗാണുവിന് ശരീരത്തിൽ പ്രവേശിക്കാൻ എളുപ്പമാണ്. ഇത് പ്രതിരോധിക്കാനായി മഴവെള്ളത്തിൽ ഇറങ്ങേണ്ടിയോ പണിയെടുക്കേണ്ടിയോ വരുമ്പോൾ കാൽപാദം മൂടുന്ന ബൂട്ട്സുകൾ ധരിക്കണം. എലിപ്പനി പ്രതിരോധത്തിനായി ഡോക്സിസൈക്ലിൻ ഗുളിക കഴിക്കാവുന്നതാണ്. മഴക്കാലത്ത് നിർബന്ധമായും തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കാൻ ശ്രദ്ധിക്കണം. ആഹാര സാധനങ്ങൾ മൂടിവെച്ച് സൂക്ഷിക്കണം. തണുത്ത ആഹാരങ്ങൾക്ക് പകരം ചെറു ചൂടോടെ ഭക്ഷണം കഴിക്കാം. കോവിഡ് പ്രതിരോധത്തിനൊപ്പം തന്നെ മഴക്കാല രോഗങ്ങളെ പ്രതിരോധിക്കാനും ശ്രദ്ധ കൊടുക്കണം. പനി വരുമ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരും ആദ്യം സംശയിക്കുന്ന കോവിഡ് ആണോ എന്നാകും. പ്രകടമാകുന്ന ലക്ഷണങ്ങളിലൂടെ രോഗം തിരിച്ചറിയാനാകും. കോവിഡിൽ പ്രധാനമായും കാണുന്ന ആദ്യ ലക്ഷണങ്ങൾ തൊണ്ടവേദന, ചുമ, ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് എന്നിവയാണ്. പിന്നാലെ രുചിയും മണവും അറിയാനുള്ള ശേഷിയും നഷ്ടമാകുന്നുണ്ട്. അതിശക്തമായ പനി, ശരീരവേദന, ക്ഷീണം, ദേഹത്ത് ചുവന്ന പാടുകൾ എന്നിവയാണ് ഡെങ്കിപ്പനിയുടെ ലക്ഷണങ്ങൾ. എലിപ്പനിയിൽ പനി, തലവേദന, ശരീരവേദന എന്നിവയ്ക്കൊപ്പം കണ്ണിൻ്റെ വെള്ളയിൽ ചുവന്ന പാടുകളും പ്രത്യക്ഷപ്പെടാം. ലക്ഷണങ്ങളിൽ വ്യത്യാസമുണ്ടെങ്കിലും കോവിഡ് മഹാമാരിയുടെ ഭീഷണി നിലനിൽക്കുന്നതിനാൽ പനി കാണുമ്പോഴേ കോവിഡ് മുൻകരുതലുകൾ എടുക്കണം. കണ്ടെയ്ൻമെന്റ് ഏരിയ, ട്രിപ്പിൾ ലോക്ക്ഡൗൺ മേഖല തുടങ്ങിയ ഇടങ്ങളിലെ എന്ത് ലക്ഷണവും COVID-19 എടുക്കണമെന്നാണ്. അല്ലാത്തവർ 1-2 ദിവസം പാരസെറ്റമോൾ ഗുളിക കഴിച്ച് പനി കുറയുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ രോഗം കുറയാത്തതും അസ്വസ്ഥതകൾ കൂടി വരുന്നതും കണ്ടാൽ ഉടൻ ചികിത്സ തേടാനും മടിക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാനും വേണ്ടി ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.